വെൽക്കം ബാക്ക് ടു അനദർ വ്ളോഗ്. നമ്മൾ ബാങ്കോക്ക് പോകാൻ നിൽക്കണം, എയർപോർട്ടിൽ പോകാൻ വേണ്ടി. അപ്പോൾ നമ്മൾ എന്തായാലും പുതിയൊരു എക്സ്പീരിയൻസ് എന്നുള്ള രീതിക്ക് ട്രെയിനിൽ പോകാമെന്ന് വിചാരിച്ചു അല്ലേ. ഒന്നും പറയണ്ട. നമ്മൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റ് പോയി. ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ നിന്ന് 1 മണിക്കൂർ സമയം ഉണ്ടായിരുന്നു അടുത്ത ട്രെയിൻ. അതുകൊണ്ട് വേഗം അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ നോക്കിയപ്പോൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് അടുത്തുള്ള സ്റ്റേഷനിലേക്ക് ജസ്റ്റ് എത്ര 600 മീറ്റർ ഒന്നും നടക്കാമല്ലോ. അപ്പം നടക്കാൻ നേരിച്ച് ഒരു കാട്ടുവഴിയിലൂടെ ഒക്കെ നടന്ന് അവസാനം പട്ടി മുന്നിൽ ഫുള്ള് പട്ടി. അവസാനം അവിടുന്ന് ഓടി രക്ഷപ്പെട്ട് കിടിലൻ എക്സ്പീരിയൻസ് ആയില്ലേ. അവസാനം അതുമല്ല, അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് ചാടി എങ്ങനെയൊക്കെ പോകുന്നു. ഇവിടെ മുൻപിൽ സ്റ്റേഷനിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ആ സ്റ്റേഷനിൽ ഒരു മനുഷ്യന്മാരില്ല, വെറുതെ ഒരു പ്ലാറ്റ്ഫോം മാത്രം. ഒരു ഇരിക്കാനും 2 ചെയറും ഉണ്ട്. ടിക്കറ്റ് എടുക്കാനുള്ള കൗണ്ടറോ എങ്ങനെയാണെന്ന് ഒരു പിടിയില്ല. അവസാനം അവിടുന്ന് അത്ര നടന്ന് വെറുതായി. അവസാനം അവിടുന്ന് വണ്ടി വിളിച്ച് ഇവിടെ പട്ടായ സ്റ്റേഷനിലെത്തി. ഇവിടെ കൗണ്ടറൊക്കെ കാണുന്നുണ്ട്. ട്രെയിൻ റെയിൽവേ സ്റ്റേഷനിലുണ്ട്. നമ്മളിനി ഇവിടെ നിന്ന് നോക്കട്ടെ ട്രെയിൻ ടിക്കറ്റൊക്കെ എങ്ങനെയാണെന്നുള്ളത്. നമ്മൾ പട്ടായ റെയിൽവേ സ്റ്റേഷനിലെത്തി. നമുക്ക് ആദ്യം പോയിട്ട് ടിക്കറ്റ് നോക്കാം. ഇവിടെ ഒരു കൗണ്ടർ കാണുന്നുണ്ട്, ഞാനൊന്ന് പോയി ചോദിച്ചു നോക്കട്ടെ. 14:21 ചോദിച്ചു നോക്കാം. ടിക്കറ്റ് റേറ്റ് എത്ര നോക്കട്ടെ, പറഞ്ഞിട്ടില്ല. അതറിയണ്ടാവുമല്ലോ. അറിയില്ല. അത്രയൊന്നും ഇല്ലാന്ന് 27 റുപ്യ കൊണ്ട് നമ്മള് ടാക്സി വിളിക്കാണ്ടല്ലെങ്കിൽ ഇതിട്ടാ പറയുന്നത്. ടിക്കറ്റ് കിട്ടിയിരിക്കുന്നു. ബസ്സിന് നമ്മൾ 300 സംതിങ് ടിക്കറ്റ് ഉണ്ടായിരുന്നത്. ഇവിടെ വന്നപ്പോൾ 500 സംതിങ് കഴിഞ്ഞു. എന്തായാലും കുഴപ്പമില്ല. കാരണം നമ്മൾ ഇവിടുന്ന് വണ്ടി വിളിച്ച് ബസ് സ്റ്റോപ്പ് പോയി ബസ് കണ്ടുപിടിച്ച് അവിടെ എത്തുമ്പോഴത്തേക്ക് നമുക്ക് പിന്നെ ഏകദേശം കയറാം. എന്നാലും കുഴപ്പമില്ല. നമുക്ക് 4:26 ട്രെയിൻ ഇവിടെ വരും. അത് നമുക്ക് കയറൊക്കെ. അപ്പോൾ ചിലപ്പോൾ ബിസിനസ് ക്ലാസ് ഒക്കെ ആയിരിക്കും. ഇവിടെ ഉറപ്പിച്ചു അല്ലേ. ഇതാണ് റെയിൽവേ സ്റ്റേഷൻ. ഇവിടെ ഒരു ദാഹിച്ച് തൊണ്ട വരണ്ടേക്കണ്. നടന്ന് വെള്ളം വാങ്ങിച്ചിട്ട് വരാം. വെള്ളം വാങ്ങിച്ചിട്ട് വരാം. എന്തൊക്കെയുണ്ട്? ഇളനീരുണ്ടാവില്ല. എനിക്ക് ഇതിൽ എന്തൊക്കെയുണ്ടല്ലോ ഇവിടെ. ഐസ്ക്രീമാണ്. എന്തെങ്കിലും വെള്ളം എടുക്ക്. ഫൈനലി അറ്റ് പട്ടായ സ്റ്റേഷനിൽ. ഈ പട്ടായ എഴുതിയതിന് മുന്നിൽ വന്നിട്ട് ഒരു ഫോട്ടോ എടുത്തില്ലെങ്കിൽ പിന്നെന്താ അല്ലേ. ഇവിടെ വന്നിട്ടല്ലേ പൊതുവെ എല്ലാവരും ട്രെയിൻ സ്റ്റേഷനിൽ ഫോട്ടോ എടുക്കല്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് കുറച്ച് ഫോട്ടോ. അത്ര ഒന്നും വലിയ സ്റ്റേഷനൊന്നും അല്ല കേട്ടോ അല്ലേ. അത്ര വലിയ പ്ലാറ്റ്ഫോം ഒന്നുമില്ല, ചെറിയൊരു പ്ലാറ്റ്ഫോം. ജസ്റ്റ് അവിടെ മാത്രം കുറച്ച് ഇരിക്കാനുള്ള സെറ്റപ്പ് മാത്രമേ ഉള്ളൂ. അത് ഇത്രയും വലിയൊരു സിറ്റിയിലെ പട്ടായ എന്ന് പറഞ്ഞ സിറ്റിയിൽ ചെറിയൊരു സ്റ്റേഷൻ. വൃത്തിയുണ്ട്, നല്ല വൃത്തിയുണ്ട്. നല്ല ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയ നല്ല നീറ്റായിട്ട് ഇവർ ഇത് ചെയ്തിട്ടുണ്ട്. ശരി, അത്ര പാസഞ്ചേഴ്സ് ഉണ്ടാവുള്ളൂ ചിലപ്പോൾ. കാരണം നമുക്കിപ്പോൾ ടിക്കറ്റ് തന്നെ ഒരാൾക്ക് 170 ആയില്ലേ. ബസ്സിന് അത്ര റേറ്റ് വരുന്നില്ലല്ലോ. അതുകൊണ്ട് ചിലപ്പോൾ അതുകൊണ്ട് അതോടെ ആരും ട്രെയിൻ എടുക്കണ്ടാവില്ല. കുറവ്. ഇവിടെ ട്രെയിൻ കുറച്ച് കൂടുതലാണ്. ഇതെന്താന്ന് തോന്നുന്നു അറിയാം എനിക്ക്. ഇത് റാപ്പിഡാണ്, കുറച്ച് സ്റ്റോപ്പേ ഉള്ളൂ. ഈ കുറച്ച് സ്റ്റോപ്പ് ആയതുകൊണ്ടായിരിക്കും ചിലപ്പോൾ. ഇതാണല്ലോ പട്ടായ. ഇത് ബാൻ ഹുവാങ് ഖ്വാങ് അങ്ങോട്ടും ബാൻ ലാമു അങ്ങോട്ടും. ട്രെയിൻ ഉണ്ടോ? അല്ലല്ലോ, വണ്ടി ഓണടിച്ചാണല്ലേ. മാഗി വല്ലതും വേണോ? മാഗി വേണോ? കപ്പ് നൂഡിൽസ് മതിയാ. ട്രെയിൻ എത്തിക്കൊണ്ടിരിക്കുന്നു.
അവിടെ ഇതാണ് DTR കേട്ടോ. കയറിക്കോ. ഓക്കെ ആണോ? കയറാൻ പറ്റുണ്ടോ? സീറ്റ് നമ്പർ എത്രന്നല്ല 10 തോന്നുന്നുണ്ട്. ഇവിടെ 9, 10, 12. 9, 10, 12. കൊള്ളാം. ഞാൻ കുലുങ്ങാണ്ട് അങ്ങോട്ട് എത്താലോ. ഓൺ ടൈമാണ്. അല്ല അതിനെക്കാട്ടി മുന്നേ അങ്ങനെ നമ്മൾ പട്ടായയോട് വിട പറയുന്നു അല്ലേ? പട്ടായയോട് നമ്മൾ വിട പറയുകയായി. 1.5 മണിക്കൂർ ഉറങ്ങാൻ പോവാണ്. ഇച്ചെന്ത് ചെയ്യാൻ പോണ? ഇസി എന്താ ചെയ്യാൻ പോണേ? റിക്ലൈൻ ചെയ്യാൻ പറ്റും. ചെറിയ ട്രെയിനാണ്. ഒരു 4 ബോഗി എങ്ങാനും ഉണ്ടാവും അല്ലേ? 4-5 ബോഗിയുള്ളൂ. പക്ഷെ എല്ലാ കമ്പാർട്ട്മെന്റും ഫുൾ AC ആണ്. ഇത് സെക്കൻഡ് ക്ലാസ്സാ. ഇനി ഫസ്റ്റ് ക്ലാസ് ഉണ്ടാവും വേറെ. അത് വേറെ തന്നെ ട്രെയിൻ ആയിരിക്കും അല്ലേ? അല്ല, വേറെ അടുത്ത ബോഗി ആയിരിക്കും. ഇത് സെക്കൻഡ് ക്ലാസ് ആണ്. TTR ഇവിടെ ഇങ്ങനെ പരിശോധിക്കുന്നുണ്ട് ടിക്കറ്റ് ഒക്കെ. ഫസ്റ്റത്തെ ബോഗി ആയിരിക്കും. ഏറ്റവും ലാസ്റ്റത്തെ ബോഗിയാണ്. TTR ഇതാ വരുന്നു. ഫുള്ള് തായിലാണ്. ഫുള്ള് തായ് ഭാഷ. ഒന്നും മനസ്സിലാവില്ല. ഗൂഗിൾ ട്രാൻസ്ലേറ്റ് ഇട്ട് നോക്കിയിട്ടാണ് 9, 10, 12 സീറ്റ് നമ്പറെങ്കിലും ഐഡന്റിഫൈ ചെയ്തത്. ഇതൊന്നും ചേർക്കാറ് എത്രയാണ്, ബോഗി നമ്പർ എത്രയാണെന്നൊന്നും മനസ്സിലാവില്ല. ഇത് സെക്കൻഡ് ക്ലാസ് ആണെന്ന് മനസ്സിലായി. സെക്കൻഡ് ക്ലാസ് എന്താണ് അങ്ങനെ എഴുതിയിട്ടുണ്ടോ? അതെ, 2 എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് ട്രാൻസ്ലേറ്റ് ചെയ്തൊക്കെ കണ്ടിരുന്നു. സെക്കൻഡ് ക്ലാസ്. ട്രെയിൻ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഭയങ്കര സ്ലോ ആണല്ലേ പോണേ? ഭയങ്കര സ്പീഡൊന്നുമല്ല. പക്ഷെ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കണ്ടിങ്ങനെ പോകും. ഗ്രാമങ്ങളും പട്ടായയുടെ ഇവിടെ പെരുങ്കടി. നന്നായി ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ട്രെയിൻ ഇറങ്ങി. നല്ല ഉറക്കം കഴിഞ്ഞില്ലേ? നല്ല ഉറക്കമായിരുന്നു ഇയാള്. അറിഞ്ഞിങ്ങനെ ഇവിടെ എത്തിയത്. അങ്ങനെ ട്രെയിൻ അങ്ങനെ പോവുകയാണ്. ഇതാണ് ലാഡ്ക്രാബാങ്. എനിക്ക് തോന്നുന്നു ആ സ്റ്റേഷനിൽ നമ്മൾ പോകേണ്ടത്. അടുത്ത മെട്രോ ഒക്കെ അങ്ങോട്ടാ പോകേണ്ടത്. ടാറ്റാ. അങ്ങനെ നമ്മളെ കൊണ്ടുവന്ന ട്രെയിൻ പോയിരിക്കുകയാണ്. അങ്ങനെ ട്രെയിൻ പോയി. ഇനിയിപ്പോൾ നമ്മൾ അങ്ങോട്ട് എങ്ങനെ കടക്കും? അങ്ങനല്ല, പുറത്തോട്ട് കിടക്കല്ലേ. നമ്മളെ നാട്ടിലൊക്കെ ഓവർ ബ്രിഡ്ജാണ്. ഇവിടെ പാലത്തുമ്മ കൂടെ തന്നെ കിടക്കാം. അതാണ് പ്ലാറ്റ്ഫോം നല്ല ഹൈറ്റിലായിരിക്കും. അത് നമ്മുടെ ട്രെയിനിന് നല്ല ഹൈറ്റ് ഉണ്ട്. ഇവിടുത്തെ ട്രെയിനിന് ഹൈറ്റ് കുറവാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ മെട്രോ സ്റ്റേഷനിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. മേലോട്ട് കയറണം. ഇനിയിപ്പോൾ അവിടുന്ന് മെട്രോ എടുത്ത് എയർപോർട്ട് പോയി. എയർപോർട്ടിൻ്റെ അടുത്ത് റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്. ആ റൂമിന് ഇന്ന് രാത്രിയോടെ സ്റ്റേ ചെയ്ത് രാവിലെ 6 മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ 6 മണിക്ക് ഫ്ലൈറ്റിന് അവിടെ റെസ്റ്റ് എടുത്തിട്ട് കുറച്ച് കഴിയുമ്പോൾ ഒരു 3 മണിയാകുമ്പോൾ എയർപോർട്ട് പോകും. പിന്നെ രാവിലെ ഒരു 7 മണിയാകുമ്പോൾ കൊല്ലംബർ എത്തും ഇൻഷാല്ലാ. അവിടെ എത്തുമ്പോൾ എന്തുണ്ടാവും? ഉപ്പിമ്മ ഇവിടെ എത്തിയിട്ടുണ്ടാവും ഇൻഷാല്ലാ. നമുക്ക് അപ്പോൾ ഉപ്പാനുമ്മാനെ അവിടെ നിന്ന് കാണാം.
ട്രെയിൻ വരുന്നതാ. 5 ഇതേ ഉള്ളൂ, കോച്ചസേ ഉള്ളൂ. ആ ഇത് കുറച്ചാ വല്ല. ഇത് സാധാ ട്രെയിനാ, AC അല്ല. ഇത് AC അല്ലടി, ഇത് ഓർഡിനറി ട്രെയിനാ. നമ്മളിത് റേറ്റ് കൂടാൻ കാരണം അതാണ്. ഇത് ഓർഡിനറി ട്രെയിൻ.